ഇവിടെ വർഗീയ വിഷം ചീറ്റുന്ന പ്രസംഗം നടത്തിയ ഒരാൾക്കെതിരെ നടപടി സ്വീകരിച്ചപ്പോൾ ആ ആള് ക്രിസ്ത്യാനിയാണ് എന്നുള്ളതുകൊണ്ട് ബി ജെ പി കണ്ടെത്തിയ ഒരു രീതി അയാളെ സംരക്ഷിക്കുന്നതിലൂടെ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുന്ന നടപടിയാണ് ബി ജെ പി സ്വീകരിക്കുന്നത് എന്നാണ്. നമ്മുടെ കേരളത്തിൽ മതനിരപേക്ഷത ഏറ്റവും ശക്തമായി പോലിരുന്നൊരു നാടാണ്. ആ മതനിരപേക്ഷതയെ തകർക്കുന്ന വർഗീയതയ്ക്ക് വലിയ തോതിൽ വളം വെച്ചു കൊടുക്കുന്ന നിലപാടാണ് ഈ മാന്യന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അത് ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും ഭാഷയായിരുന്നു. അതുകൊണ്ടാണ് ആദ്യം മുതൽക്കേ അത്തരമൊരു നിലപാട് സ്വീകരിച്ച തനി വർഗീയ നിലപാട് സ്വീകരിച്ച ആ മാന്യനെ പിന്താങ്ങാനും അദ്ദേഹത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാനും സംഘപരിവാറുകാർ തയ്യാറായി മുന്നോട്ട് വന്നു. ഇപ്പം അവർ ഞങ്ങൾ ക്രിസ്ത്യാനിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ മാന്യനെ പിന്താങ്ങുന്നത് എന്ന് പറഞ്ഞാൽ അതൊരു തരത്തിൽ ജനങ്ങളുടെ ധാരണയെ വെല്ലുവിളിക്കലാണ്. കാരണം നമ്മുടെ രാജ്യത്ത് ആർ എസ് എസും സംഘപരിവാറും വേട്ടയാടിയ മതന്യൂനപക്ഷങ്ങളിൽ ഒന്ന് ക്രിസ്ത്യാനിയാണ്. മതന്യൂനപക്ഷങ്ങളെന്ന നിലക്ക് മുസ്ലിമും ക്രിസ്ത്യാനിയുമാണ് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടത്. ആ വേട്ടയാടല് ഇപ്പോഴും തുടരുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.